ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധി മുകിൽ വർണ്ണ മുരഹര മധുമുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധി മുകിൽ വർണ്ണ മുരഹര മധുമുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ജലക്രീഡ വരികൾ സഹിതം തുടരുന്നു. സജ്ജനങ്ങൾ യദുവംശമൊടുക്കത്തു നാശം ഭവിച്ച ദയസാമുസലത്താൽ വംശകർത്താവന്നു വജ്രനറികിടു ബാഹുബലം ധനകീർത്തി സൗന്ദര്യവും ബാഹുല്യ വിദ്യയും ബ്രാഹ്മണ ഭക്തിയും മറ്റുമോരോ ഗുണം യാദവ വംശമാം കൃഷ്ണകുലത്തിലില്ലാതവരില്ലല്ലോ. വീരരാഗം ഇവർ വംശം ഗണിപ്പതിന്നാരാലു മാമല്ല ദേവോത്തമന്മാർക്കും മാധവപുത്ര പൗത്രാദി കുമാരരിൽ ബോധിതരായി മഹാമുഖ്യ പ്രസിദ്ധരായി വിജ്ഞാനവും നയസൽ ഗുണയുക്തരായ അജ്ഞരല്ലാതെ യദുകുലവീരരിൽ 4 കോടിക്കകമാചാര്യരുണ്ടുപോൽ 4 കോടിക്കകം ആചാര്യരുണ്ടുപോൽ വേല ഗണിപ്പതിനിത്തരമുള്ളൊരു യാദവ വംശത്തിലാകുകനെന്നവൻ യാദവരാജനായി വന്നതറികനീ. ഭൂമിയിൽ ദൈത്യരേറ്റമുളവാകയും ഭൂമിയിൽ ജാതര് ദേഷിക്കയും മൂലം നാരായണാജ്ഞയാ ദേവകൾ ഭൂമിയിൽ ഓരോ തരം യാദവരായി പിറന്നിതേ. നിർമ്മല നീതി സഹിതരവർകളും നന്മയിൽ 101 വംശമായി വന്നിതേ. യാദവ വംശം മഹാബലമങ്ങതിൽ വേദാന്ത വേദനകില ജഗൽപതി വന്നു ജനിച്ചു മുകുന്ദനോരോ വിധം തന്നെ മായയാ ലോകരക്ഷാർത്ഥമായി തന്നെ വംശര്യാം യാദവരെ കൊണ്ടു കർമ്മങ്ങൾ ചെയ്യിച്ചു കാര്യവും സാധിച്ചു. നിർമ്മലം തദ്വംശ യാദവരൊക്കെയും തമ്മെ മറന്നു സേവിച്ചിതങ്ങാസ്തയാ നന്ദാത്മജം നരമൂർത്തിമാനീശ്വരം ധന്യരാം യാദവന്മാർ ഭാഗ്യമത്ഭുതം. മല്ലാരി മാധവൻ ലോകരക്ഷാർത്ഥമായല്ലോ. കുരുക്ഷേത്ര പുണ്യമാം ഭൂമിയിൽ നല്ല മുനിവരന്മാരുമായാസ്തയാം
നല്ല യജ്ഞങ്ങൾ 12 സംവത്സരം ചെയ്തു വസിച്ചു ജഗൽ പരിശുദ്ധ്യർത്ഥം. ചേതോമലാപക ഗംഗയ്ക്കു തൽപാദരേണുന ബിന്ദംബുനാ ശുദ്ധിയേകിയ ത്രാണ നിപുണൻ പരൻ പുരുഷോത്തമൻ പ്രാണികൾക്കുള്ളം പുറവുമൊന്നായവൻ. പ്രാണികൾക്കുള്ളം പുറവുമൊന്നായവൻ തന്നോടു വൈരമായെങ്കിലും തൽക്കഥ തന്നുള്ളിലോർക്കുന്നവർക്ക് മുക്തിപദം സത്വരം നൽകുന്ന ഭക്തപ്രിയൻ തന്റെ ഉത്തമലീല കലിനാശ നിർമ്മലം. കേൾക്കിലും ചൊൽകിലും പാപം കെടുപ്പവൻ സാക്ഷാൽ ചരാചര ലോകങ്ങളൊക്കെയും സർവാത്മകൻ തന്റെ മായയാ സൃഷ്ടിച്ചു. സർവത്തിലും തന്മയമായി നിറഞ്ഞിട്ടു രക്ഷിച്ചു സംഹരിച്ചിടംബരംബുമാൻ. ഇക്ഷിദീപാരം കളഞ്ഞതെന്തത്ഭുതം. ബ്രഹ്മാദിദേവകളർത്തിക്ക മൂലമായി നിർമ്മല സാധുരക്ഷാർത്ഥം ജനിച്ചൊരു നാരായണനസുരാംശ നൃപന്മാരെ ഓരോ തരം സംഹരിച്ചു. സത്തുക്കളെ പാലനം ചെയ്തു തന്മിത്രജനത്തോടും പാലിച്ചു ധർമ്മങ്ങൾ കർമ്മസമന്വിതം. കൽമഷനാശനൻ സർവദേവ നരരെന്നിവരാൽ സ്തുത്യനായി ദോരാവധി തന്നിൽ സുഖത്തോടു പുത്രപൗത്രാദിയോടൊന്നിച്ചു സർവസമ്പൽ സമൃദ്ധിയുധം. നാരായണൻ പരൻ കൃഷ്ണ ജഗന്മയൽ കാരുണ്യമൂർത്തി വാണീടിനാൻ മോദമായി. സർവജഗൽപതിതൻ കഥയിത്തരം ആവോളവും കേട്ടുകൊള്ളിലവർക്കെല്ലാം സമ്പൽ സമൃദ്ധി സൗഖ്യങ്ങൾ രിപുജയം. കമ്പമന്യേ കീർത്തി സന്തതി സൗഭാഗ്യം നാനാവിധം വിഭവങ്ങൾ ബലം ബഹുമാനവും വീര്യവിദ്യായുരാരോഗ്യവും സർവജന ബഹുമാനമതിശുദ്ധി സർവവേദിത്വം മഹാജന പൂജ്യത്വം ജന്മജന്മാന്തരാലാർജിത പാപങ്ങൾ കൽമഷമുന്മൂലനാശനം ശാന്തിയോ. ബ്രഹ്മഹത്യാദി മഹാപാപവും ഭോഗം നിർമ്മല വിഷ്ണു പദഭക്തിവാഞ്ചയും സർവദാ ഭക്തിയും മുക്തിയും സിദ്ധിക്കും. സർവജനത്തിനുമില്ലൊരു സംശയം ഇക്കഥ സർവവും മനുഷ്യർ കേൾക്കില്ലോ. ഒക്കെയും നല്ലതു തന്നെ വരും ദൃഢം. ഇക്കഥ സർവവും മനസ്സേ തോന്നുകിൽ ദുഷ്കൃതനാശനാൽ കൃഷ്ണഭക്തന്മാരിൽ എത്രയും ഉത്തമനാമില്ല സംശയം. ചിത്രം യദുവംശജാതൻ മുകുന്ദന്റെ ഇക്കഥ തന്നിലൊരു കഥയോർക്കിലോ. മുഷ്കരകാലദൂതന്മാരടുത്തിടാ ദുഷ്കൃതനാശനാൽ കൃഷ്ണഭക്തന്മാരിൽ എത്രയും ഉത്തമനാമില്ല സംശയം. ചിത്രം യദുവംശജാതൻ മുകുന്ദന്റെ ഇക്കഥ തന്നിലൊരു കഥയോർക്കിലോ.
മുഷ്കര കാലദൂതന്മാരെടുത്തിട മുഷ്കരനായോ രജാമിളനോരാതേ ദുഷ്കൃതനാശനൻ നാരായണൻ തന്റെ നാമം വിളിച്ചതു മൂലം ഹരിപദം സമ്മോദമോട് ചേർന്നാനത് പാർക്കിലോ സർവവും മിക്കത കേൾക്കാതാനോർക്കതാൻ സർവദാ ചിന്തിക്ക സ്വപ്നത്തിലെങ്കിലും ചെയ്വവർക്കെന്തു ഫലം പറയേണ്ടതില്ലേവമെന്നോർത്തതിനുള്ള ഫലത്തെയും ചേതസി ചിന്തിക്കിലറ്റമില്ലെന്നതും ചേതസി ചിന്തിച്ചുറച്ചു ശാന്തിപദം പ്രാപിച്ചിരിക്കുന്നു ഞാനുമെന്നുള്ളതേ പാപകാരി ചരിതഫലം ചൊല്ലാവൂ. സർവദാ നാരായണപദം ചിന്തിച്ചു സർവേശ്വരങ്ങൾ സദാ ഭക്തി കൈക്കൊണ്ടു ഇക്കഥയൊക്കെയും കേൾക്കിൽ ജനിമൃതി ദുഷ്കൃതം പോയി മുകുന്ദ പദം ചേരുമേ. സർവദാ നാരായണ പദം ചിന്തിച്ചു സർവേശ്വരങ്ങൾ സദാ ഭക്തി കൈക്കൊണ്ടു ഇക്കഥയൊക്കെയും കേൾക്കിൽ ജനിമൃതി ദുഷ്കൃതം പോയി മുകുന്ദ പദം ചേരുമേ. മന്നവന്മാർ കുലമൗലി മാണിക്യമേ മന്നവന്മാർ കുലമൗലി മാണിക്യമേ നന്നായിതം കഥ ചിന്തിക്കിലോ ഭവാനെന്നു വന്നിടം വിശുദ്ധയാം ഭക്തിയം എന്നോ ശുഗമുനി ശ്രീ പരീക്ഷിത്തിനോടിങ്ങനെ ചൊന്നാൻ ദശമ കഥകളെ. നന്നായതിഭക്തി പൂണ്ടിവ കേട്ടൊരു മന്നവൻ മാധവൻ തൻ ചരിതാമൃതം നന്ദിച്ചു സേവിച്ചു പീയൂഷ സാഗരേ മുങ്ങിയുണർന്നു രോമാഞ്ച സംയുക്തനായി മംഗളം ആനന്ദ ബാഷ്പകുലാക്ഷനായി ശ്രേഷ്ഠമാം ബ്രഹ്മപദം ഹൃദി ചിന്തിച്ചു വട്ടമെന്നേ വസിച്ചാനതിഭക്തനായി ത്രാണനിപുണൻ ജനാർദ്ദനൻ തന്നെ ക്ഷോണിരക്ഷാദശമം കഥാമിക്കതും ശൗനകനാദി മുനികളോടിങ്ങനെ ആനന്ദമോടു സൂതൻ പറഞ്ഞിടിനാൻ. 99 അധ്യായമാമതിൽ നിർണയിച്ചിട്ടു പറഞ്ഞതറിഞ്ഞാലും അധ്യായമുണ്ട് 90 ദശമതിൽ അധ്യായമുണ്ട് 90 ദശമത്തിൽ സിദ്ധമെന്നും പറഞ്ഞിടാമൊരു പക്ഷം ഏതെങ്കിലും ദശമം കഥയൊക്കെയും ചേതസി നന്നായി അറിവതിനായിക്കൊണ്ട് ചൊല്ലിനേനെന്നുടെ ദേശികാനുഗ്രഹാൽ. മല്ലാരി ഭക്തർ പൊറുക്ക ചൊല്ലിൻ പിഴ ശേഷമെന്നും കഥ മേലിടമുള്ളതു വൈഷമ്യമുണ്ട് പറവതിനെങ്കിലും കേൾക്കണമെങ്കിലതും പറഞ്ഞിടുവൻ. സൽക്കഥ
നാളെ എന്നാൽ കിളിപ്പൈതലും മല്ലാരി ഭക്തർ പൊറുക്ക ചൊല്ലിൻ പിഴ ശേഷമെന്നും കഥ മേലിടമുള്ളതു വൈഷമ്യമുണ്ടു പറവതിനെങ്കിലും കേൾക്കണമെങ്കിൽ അതും പറഞ്ഞിടുവൻ സൽക്കഥ നാളെ എന്നാൽ കിളിപ്പൈതലും ഇത് ശ്രീ മഹാഭാഗവതി മഹാപുരാണേ സുദശൗനക സംവാദേ ദശമസ്കന്ധ സമാപ്തഃ. നമസ്തേ. അടുത്ത ഭാഗം ഏകാദശ സ്കന്ധം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ്യാ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു ലോകാ സമസ്ത സുഖിനോ ഭവന്തു ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതി പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതി. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം ഏകാദശ സ്കന്ധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.